പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെവരെയും AR ഹോം ടെക് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു റേഡിയോ. ഇന്ന് റേഡിയോയ്ക്ക് നല്ല മാർക്കറ്റുള്ളൊരു കാലഘട്ടമാണ്. കാരണം പണ്ട് കാലത്തെ പോലെയല്ല. ഇന്ന് റേഡിയോയിൽ FM റേഡിയോയിൽ ഒരുപാട് ചാനലുകളുണ്ട്. 24 മണിക്കൂറും പാട്ടും അതുപോലെ തന്നെ പല തരത്തിലുള്ള പ്രോഗ്രാമുകളും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് ആളുകൾ റേഡിയോ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള റേഡിയോ എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒന്നിലെ ആക്രി കടക്കാരന് കൊടുക്കുക, അല്ലെങ്കിൽ തൂക്കി എറിഞ്ഞ് കളയുക, ഇങ്ങനെയൊക്കെയാണ് പതിവ്. എന്നിട്ട് പുതിയതൊരെണ്ണം വാങ്ങിക്കുക. എന്നാൽ നമ്മൾക്ക് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇതുപോലുള്ള റേഡിയോ ഒക്കെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് തന്നെ വീട്ടിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് നോക്കി, ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അത് ഏതെങ്കിലും സ്പെയർ പാർട്സൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങി നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇന്ന് ഈ റേഡിയോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. നന്നായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് നോക്കാം അതെന്താണ് കംപ്ലൈൻറ്റ്. നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അത് നമുക്ക് തന്നെ റിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ സ്ഥിരം പറയുന്നൊരു പല്ലവിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത് പുതിയൊരു ചാനലാണ്, അതുകൊണ്ട് സബ്സ്ക്രൈബറൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇത് അയച്ചു നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിന്ന് അഴിക്കാൻ പോകുന്ന റേഡിയോ. വർക്ക് ചെയ്തിരുന്നാണ്, അനക്കൊന്നുമില്ല, വർക്കിംഗ് അല്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് അഴിച്ച് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ വയറൊന്ന് ചെക്ക് ചെയ്യണം. ആദ്യമായിട്ട് ഏതൊരു റേഡിയോ, ഏത് ഇലക്ട്രിക് സംബന്ധമായ പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ആദ്യം അത് ഡെഡ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പവർ സപ്ലൈ വയറൊന്ന് ചെക്ക് ചെയ്യാം. അതിൻ്റെ ഒരു മീറ്റർ ആവശ്യമാണ്. വയർ കംപ്ലൈൻ്റ് ഇല്ല, വയർ ഓക്കെയാണ്, വയറിൽ പ്രശ്നമൊന്നുമില്ല. നമുക്കൊന്ന് റേഡിയോ അഴിച്ച് നോക്കാം. റേഡിയോയിൽ എന്താണ് കംപ്ലൈൻറ്റ്, എന്താണ് വർക്ക് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ സ്ക്രൂ ഒന്ന് അഴിച്ച് മാറ്റാം. ഒരു 4 സ്ക്രൂവാണ് ഉണ്ടാവുക. ബോഡി ഫിറ്റ് ചെയ്യുന്ന ആ 4 സ്ക്രൂവും അഴിച്ച് മാറ്റി വെക്കാം. ഓപ്പൺ ചെയ്തു. വയറൊക്കെ വിടാത്ത രീതിയിൽ ചേർത്ത് വയ്ക്കുക. ബോഡിയും സെറ്റും തമ്മിൽ അടുപ്പിച്ച് വയ്ക്കുക. ആദ്യം തന്നെ നമുക്ക് വയർ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് നോക്കാം. വയറൊന്നും വിട്ടുപോയതായിട്ട് കാണുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കറണ്ട് സപ്ലൈ വരുന്ന ആ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് കറണ്ട് ട്രാൻസ്ഫോമറിലേക്ക് പോകുന്ന ആ വയറാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. അപ്പോൾ ട്രാൻസ്ഫോമർ പോയിരിക്കാനാണ് സാധ്യത. ഇപ്പോൾ ട്രാൻസ്ഫോമർ പോയിട്ടുണ്ട്, ട്രാൻസ്ഫോമർ ഷോർട്ടാണ്. നമുക്ക് അതിൻ്റെ വയർ പിടിച്ചിട്ട് നമുക്ക് ട്രാൻസ്ഫോമർ ഒന്ന് മാറ്റി വയ്ക്കാം. ട്രാൻസ്ഫോമർ പോയിട്ടാണ് കാണുന്നത്. അപ്പോൾ ആദ്യം തന്നെ ട്രാൻസ്ഫോമർ മാറ്റിയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇതാണ് പുതിയ ട്രാൻസ്ഫോമർ. ഇത് 2 ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന സെറ്റാണ്. അപ്പോൾ 3 വോൾട്ടാണ്. 3 വോൾട്ടും 500 മില്ലി ആംപിയറാണ് ഇതിൻ്റെ കപ്പാസിറ്റി. 3 വോൾട്ട് 500 മില്ലി ആംപിയർ. ഇതാണ് കറണ്ട് സപ്ലൈ വരുന്ന ഇതിലേക്ക്. ഈ വയറിൽ, ഈ ചുമന്ന വയറിലാണ് 240 വോൾട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ട്രാൻസ്ഫോമർ പുതിയതാണെങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയതാണെങ്കിലും നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് വയ്ക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇന്ന് കറക്റ്റാണ്. ഇനി ഔട്ട് 303 ആണ്. അപ്പം നടുവിലെ വയറാണ് എർത്ത്, 2 സൈഡിലുള്ളത് 3 വോൾട്ട് വരുന്നത്. അപ്പോൾ അതും ഓക്കെയാണ്. ഈ ട്രാൻസ്ഫോമർ ഓക്കെയാണ്. അപ്പം ഈ ട്രാൻസ്ഫോമർ ഇതിൽ പിടിപ്പിക്കാം. കറക്റ്റായിട്ട് വയ്ക്കണം. അതിന് സ്ഥലം കുറവാണ്. അതിന് ശേഷം നമുക്ക് ആ സപ്ലൈ ഉള്ളിലേക്ക് പോകുന്ന വയർ ആദ്യം പിടിപ്പിക്കാം. 2 വയറാണത്. നമ്മളെ ബാക്കിൽ പിന്ന് കുത്തുന്ന ഭാഗമാണ്. ആ ഭാഗത്തേക്കാണ് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ ഇൻ സപ്ലൈ വരുന്ന ആ ഭാഗം, ആ വയർ കൊടുക്കേണ്ടത്. ഓക്കെ, 2 വയർ പിടിപ്പിച്ചു. ഇനി ആ വയറൊക്കെ ഉണ്ട് ഒതുക്കി വയ്ക്കാം. വയർ പുറത്തോട്ട് വന്നാൽ ബോഡി ഫിറ്റ് ചെയ്യുമ്പോൾ തടസ്സം വരും. അപ്പോൾ നമുക്ക് വയറൊക്കെ ഉള്ളിലേക്ക് അമർത്തി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ ആ 3 വോൾട്ട് ഔട്ട്പുട്ട് ഒരു 3 വോൾട്ടാണ് ഔട്ട്പുട്ട്. ആ വയർ കൊടുക്കാം നമുക്ക്. 2 സൈഡിലുള്ളതും 3 വോൾട്ടാണ്. നടുക്കുള്ള വയർ എർത്ത് വയറാണ്. അപ്പോൾ അതിൽ 2 ഡയോഡ് ഉണ്ടാവും. ഒരു കപ്പാസിറ്റർ ഉണ്ട്, ഫിൽട്ടർ കപ്പാസിറ്റർ. അപ്പോൾ 2 സൈഡിൽ വരുന്ന 2 വയറും 2 ഡയോഡിലാണ് കൊടുക്കേണ്ടത്. ആ വയറും സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. നടുവിൽ വരുന്ന എർത്ത് വയർ കപ്പാസിറ്ററിൻ്റെ എർത്തിലും കൊടുക്കുക. നമ്മൾ അഴിക്കുന്നതിന് മുമ്പായിട്ട് ആ വയർ ഏത് രീതിയിലാണ് പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളൊരു മൊബൈലിലൊരു ഫോട്ടോ എടുത്ത് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റും. പരിചയമില്ലാത്തവരാണെങ്കിൽ വയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് വയറൊക്കെ പിടിക്കുന്നതിന് മുമ്പായിട്ടൊന്ന് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചാൽ നമുക്ക് വയർ കണക്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് തപ്പിപ്പഴമില്ലാതെ കൃത്യമായിട്ട് അതാത് വയറുകൾ അതാത് സ്ഥാനത്ത് നമുക്ക് പിടിപ്പിക്കാൻ സാധിക്കും. ഡയോഡിൻ്റെ ഒരു ഭാഗത്ത് കൊടുത്തു. ഇനിയൊരു വയർ ഡയോഡിൻ്റെ മറ്റൊരു ഭാഗത്ത് 2 സൈഡിൽ നിന്ന് വരുന്ന വയറാണ്. അത് രണ്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നടുക്ക് വരുന്ന വയർ കപ്പാസിറ്ററിൻ്റെ എർത്തിലാണ് കൊടുക്കേണ്ടത്. എർത്ത് ഭാഗം നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി നീളത്തിലൊരു വര ഇട്ടിട്ടാണ്, കറുത്തൊരു വര കാണും. അതാണ് എർത്ത്, കപ്പാസിറ്ററിൻ്റെ എർത്ത്. ഓക്കെ, അപ്പോൾ 3 വയർ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. കൃത്യമായിട്ട് സോൾഡർ ചെയ്ത് വയ്ക്കുക. റേഡിയോയിലേക്ക് പോകുന്ന പ്ലസ് വയർ ചുമന്ന വയറായിരിക്കും. മിക്കവാറും ചുവപ്പ് വയറും എർത്ത് കറുപ്പ് വയറുമാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ആ ചുവന്ന വയർ പോസിറ്റീവ് വയർ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവിൽ കൊടുക്കേണ്ടതാണ്. ആ നീളത്തിലുള്ള വരയിട്ട ഭാഗം എർത്തും മറ്റേ ലെഗ് പോസിറ്റീവുമാണ്. അപ്പോൾ റേഡിയോയിലേക്ക് പോകുന്ന ആ വയർ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവിൽ കൊടുക്കും. അപ്പോൾ വയറൊക്കെ കൊടുത്തു കഴിഞ്ഞു. 3 വയറും കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് അടയ്ക്കണം. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, വർക്കിംഗ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. വർക്കിംഗ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ് അതായിരുന്നു, അത് കഴിഞ്ഞു. നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ആ ട്രാൻസ്ഫോമർ പോയതായിരുന്നു. ട്രാൻസ്ഫോമർ മാറ്റി. ഓക്കെ, നമുക്കിനി ഇത് ബോഡി നമുക്ക് ഫിറ്റ് ചെയ്യാം. അഴിച്ച സ്ക്രൂ ഒക്കെ വീണ്ടും ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. അപ്പോൾ ഇതായിരുന്നു കംപ്ലൈൻറ്റ്. നമ്മൾ നിസ്സാര കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വേറെ വാങ്ങണമെങ്കിൽ 500, 600, 700 വരെയൊക്കെ റേറ്റ് ഉണ്ട്. നമുക്കൊരു 100 രൂപ മാത്രമേ ചിലവായിട്ടുള്ളൂ. ട്രാൻസ്ഫോമറിനൊരു 80, 90 അങ്ങനെയാണ് അതിൻ്റെ വില. ആ ട്രാൻസ്ഫോമർ മാറിക്കഴിഞ്ഞപ്പോൾ അത് കംപ്ലൈൻറ്റ് നമുക്ക് തന്നെ റെഡിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടത് ഒരു സോൾഡറിങ് അയണ്, ലെഡ് പേസ്റ്റ്, പിന്നെ ചെറിയ 2-3 ടൂൾസുകൾ. ഇത്രയൊക്കെയാണ് ഇത് റെഡിയാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യം വരുന്നത്. ഓക്കെ, നമുക്കൊന്ന് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം. സ്ക്രൂ എല്ലാം കൃത്യമായിട്ട് ബോഡി ഫിറ്റ് കൃത്യമായിട്ട് ചെയ്യുക. സ്ക്രൂ അതാത് സ്ഥാനത്തിട്ട് നമുക്കത് നല്ല ടൈറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മൾക്ക് വയർ കണക്ഷൻ കറണ്ട് കൊടുത്ത് നമുക്കൊന്ന് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം. വളരെ നമ്മുടെ റേഡിയോ റെഡി ആയി കഴിഞ്ഞു. ചെറിയ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. നമുക്കത് മാറ്റാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വീണ്ടും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.